ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ചക്ക രാവിലെ നമ്മൾ ചക്ക അരിയായിരുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ചക്ക അരിഞ്ഞ് വയ്ക്കുക കേട്ടോ. അപ്പോൾ ചക്ക മുള്ള് ചെത്തിയിട്ട് ആണ് ചിലരൊക്കെ തോലുകളുക. ഞാൻ മുള്ള് ചെത്താതെ അതിൻ്റെ മൂക്ക് കുറച്ച് ചെത്തി കളഞ്ഞിട്ട് അവിടെ നട്ടാ ഞാൻ അങ്ങനെ കൊത്തിയരിക. അപ്പോൾ നമുക്ക് വളരെ ഈസിയായിട്ട് ചെത്തിയെടുക്കാൻ പറ്റൂ കേട്ടാ. അപ്പോൾ അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പം ഇന്ന് രാവിലെയാണ്. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ കാഞ്ഞു വന്നപ്പോൾ ഞാൻ അരിയൊക്കെ ഒന്ന് എടുത്തിട്ട് കഴുകിയിടുകയാണ് കേട്ടാ. അപ്പോൾ എത്ര നേരത്തെട്ടാലും പൂവാരാകുമ്പോഴേക്കും വേവില്ല കേട്ടാ. നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഞാൻ ഒക്കെ ഒന്ന് ഇടുകയാണ് കേട്ടാ. പിന്നെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ നമ്മളെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേട്ടാ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളെ കമൻറ്റുകളും ഒക്കെ ഒന്ന് അറിയിക്കട്ടാ. അപ്പം ഒന്ന് ദോശയാണ് കേട്ടാ. മാവൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. എന്തായാലും മാവ് ഉറങ്ങിയില്ല. അപ്പം ഇതാട്ടാ, ഈ ഒരു രീതിയിലാണ് കേട്ടാ ഞാൻ തലേ ദിവസം അരിഞ്ഞ് വെച്ചത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടാ. ഫ്രിഡ്ജിൽ ചീലിങ്ങിയ ഒരു കറുപ്പ് കളർ വരും. അപ്പോൾ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചിട്ട് അരിപ്പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ഒക്കെ പോകും. അത്രയും നൈസായിട്ട് അരിഞ്ഞെടുത്ത് അതൊക്കെ ഒന്ന് കഴുകി കുക്കറിൽ ഒരൊറ്റ ഫീസിലിട്ടാ ഉപ്പിട്ടിട്ട് ഒരൊറ്റ ഫീസിലടിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിടി ചുവന്നുള്ളിയും ഒരു പിടി ഒരു ചെറിയ ഉണ്ട വെളുത്തുള്ളിയും കൂടിയിട്ടൊന്ന് തോല് കളഞ്ഞിട്ട് മിക്സിയിൽ തന്നെ നന്നായിട്ടൊന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ വറവിട്ട മോൾക്ക് നമ്മൾ തലേ ദിവസമൊക്കെ റെഡിയാക്കി വെച്ചെങ്കിലല്ലേ ഇപ്പോൾ 8:30 ആകുമ്പോഴേക്കൊക്കെ റെഡിയാവുമല്ലോ. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മളെ ദോശയിലേക്ക് ഇന്ന് മസാല ഉണ്ടാക്കാനാട്ടാ. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടിയിട്ട് ഒന്ന് പുഴുങ്ങാൻ വെച്ചിരിക്കുക കേട്ടാ. അപ്പോൾ അതൊന്ന് പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ നാളികേരൊക്കെ ചിരകിയെടുക്കാൻ വന്നു. അപ്പോൾ ഒന്ന് അയിലി എണ്ണ കറി, അപ്പോൾ അയിലിക്ക് വറുത്തരയ്ക്കണം. പിന്നെ നമ്മളെ ചക്കപ്പേരിയിലേക്ക് നാളികേര വേണം. അപ്പോൾ ഒരു തേങ്ങ തന്നെ, ഒരു തേങ്ങ ഞാൻ പൊളിച്ചപ്പോൾ അത് ഒരു ഇത് വാടൽ പോലെ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരെണ്ണം കൂടി പൊളിച്ച് അപ്പോൾ ആ ഫുള്ളായിട്ട് ചിരകിയെടുത്ത്. അപ്പോൾ നമ്മളെ സുട്ടുമോ കണക്കെടുക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ലോട്ടൊക്കെ നടന്നു. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ ഞാൻ കുറച്ച് എല്ല കെട്ടു കൊടുത്തു. അപ്പോൾ ഒന്നും ഇപ്പോൾ കടിച്ച് പൊട്ടിക്കാൻ എല്ല് കെട്ടു വെച്ചിട്ട് വന്നത് കേട്ടോ. പക്ഷേ എല്ലൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഒന്ന് നടന്ന് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് ഓൻ പോയിട്ടാ. അപ്പോൾ നമ്മളെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സവോള ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടിച്ച് ഒരു അര ടീസ്പൂണ് ഉഴുന്ന് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം 2 പച്ചമുളകും 1 കഷ്ണം ഇഞ്ചും കറിവേപ്പിലയും കുറച്ച് നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കുമ്പളങ്ങിയുടെ കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ സാമ്പാർ കഷ്ണത്തിൽ. അതൊന്ന് ഞാൻ ഒരു തുള്ളി തേങ്ങ അരക്കാതെ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വേവട്ടെ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ കുറച്ച് നിലക്കടല വെള്ളത്തിയിട്ട് കുതിർത്തിയതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുന്നത് മസാലയിൽ ഈ നിലക്കടല കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് പകുതി വെള്ളമൊക്കെ വറ്റിയതിൻ്റെ ശേഷം നമ്മളെ പൊടിച്ച് വെന്തിട്ട് ഒന്ന് പൊടിച്ച് കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് സ്പീഡിലാക്കണത് നിങ്ങളെ വേർപ്പിക്കണ്ടല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും സ്പീഡില്ലാതെ ഇങ്ങനെ ഈ വീഡിയോ കാര്യമില്ലല്ലോ. വെറുക്കരുതല്ലോ, ആരും എന്നെ വെറുക്കരുത് കേട്ടാ. എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒക്കെ കമൻറ്റ് ബോക്സിൽ പറയട്ട. അപ്പം ഞാൻ അതിനനുസരിച്ച് മാറും. അപ്പം നമ്മളെ മസാലയൊക്കെ റെഡി ആയപ്പോൾ കുറച്ചും കൂടി കറിവേപ്പിലയും കുറച്ച് മല്ലിരലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒക്കെ ഒന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് അപ്പം നമ്മളെ മസാല റെഡി ആയിട്ടാ. അപ്പം ഇനി ചക്ക ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിയപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മളെ ചതച്ച് വെച്ച ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ കൂടിയിട്ട് ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടാ. അപ്പോൾ പയറിട്ടിട്ട് ചിലവരുണ്ടാക്കും, മുതിരട്ടിട്ട് ചിലവരുണ്ടാക്കും. ഞാൻ അപ്പോൾ ഇത് രണ്ടും ഇട്ടില്ല കേട്ടാ. ഞാൻ നാളികേര ഇട്ടിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 ഉണക്കമുളക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക്
ഒരു മുറി നാളികേരം തന്നെ ഇട്ട് കൊടുത്തോണ്ടിട്ട. അപ്പൊ ആദ്യമായിട്ട് ഏട്ടാ പ്രാവശ്യം ചക്കപ്പേരി കഴിക്കണത്. പിന്നെ ഏട്ടനോട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഉണ്ടാക്കി. അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ കുറവായിട്ട് തോന്നി, കുറച്ച് വെളിച്ചെണ്ണ വേണം കേട്ടാ ഈ ചക്കപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പൊ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഞാൻ ചക്ക കൊട്ടി കൊടുത്തിട്ടാ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നിട്ടാ. പക്ഷേ ഈ ചക്കപ്പേരിയൊക്കെ കണ്ടു കണ്ടിച്ചാൽ ഞാൻ നല്ല തിന്നും ചെയ്യൂട്ടാ. പിന്നെ വൈകുന്നേരമാണ്, വയറൊക്കെ വന്ന് വീർത്തിട്ട് ഒരു വൈക്കാവും, എന്നാലോ കണ്ടാട്ട് തിന്നും ചെയ്യും. അതാണ്, അപ്പം അത്രയും ടേസ്റ്റ് ആട്ടാ. പിന്നെ ചക്ക ചിലരെന്നല്ല, ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് അമ്മീമ വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഇടിഞ്ചക്ക പോലെ അങ്ങനെ ഉപ്പേരി വയ്ക്കും കേട്ടാ. കുറച്ച് നാളികേരൊക്കെ ഇട്ടിട്ട് എങ്ങനെ വേണമെങ്കിലും വയ്ക്കാം നമുക്ക്. അപ്പം ഞാൻ അപ്പം ഒന്നും ഇങ്ങനെയാണ് കേട്ടാ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കഷ്ണമൊക്കെ വന്നപ്പോൾ കുറച്ച് തൈര് ഒഴിച്ചിട്ട് നമ്മളെ മുരുകറിയൊക്കെ റെഡി ആയിട്ടാ. ഞാൻ ഒന്ന് വറുത്തിട്ടാൽ മതി. അപ്പോൾ രാവിലെ ഒരു തിരക്കല്ലേ, ഈ പോവാനുള്ളവരും ഒക്കെ കൂടിയാകുമ്പോൾ ഒരു ബേജാറല്ലേ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കൂട്ടുകാരുണ്ട് കേട്ടാ. അപ്പം ഇനി ചിലരത്തേക്കൊന്നും എത്തിയില്ല ചീട്ട് നിങ്ങളൊന്നും തോന്നിയിരുന്നിട്ടാ. ഞാൻ ഒരു നമുക്ക് ഈ കമൻറ്റിൽ ഇങ്ങോട്ട് വന്നവരെ അല്ലെങ്കിൽ പിന്നെ മുന്നിട്ട കമൻറ്റിലൊക്കെ പോയിട്ട് നോക്കണം കേട്ടോ ഓരോരുത്തരെ ആരൊക്കെയാണ് ഒക്കെ ഉള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് വരട്ടാ. അപ്പം ഞാൻ കണ്ടാൽ അങ്ങോട്ട് തിരിച്ച് വരൂ കേട്ടാ. നമുക്ക് മനസ്സിലാവണില്ല, വേറെ വീഡിയോൻ്റെ കമൻറ്റിലൊക്കെ പോയി നോക്കണം. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടാ. നല്ല സൂപ്പറായിട്ട് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം മസാലയൊന്നും ഞാൻ ഉള്ളിൽ വെക്കണില്ല കേട്ടാ, വെറുതെ ഓരോരുത്തരൊക്കെ ആവശ്യമുള്ള എടുത്ത് കഴിക്കാമല്ലോ, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ അയില നില കൊടുന്നതാട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് ചേർക്കാൻ എന്താല്ലേ ഭംഗി കാണാനും. കാണാൻ നല്ലത്, തിന്നാൻ ചേരില്ല എന്ന് പഴയ ആൾക്കാർ പറയുന്നത് എത്ര ശരിയല്ലേ. അപ്പോൾ അയിലൊക്കെ ഞാൻ നന്നാക്കിയെടുത്ത് പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ച് പിന്നെ മാങ്ങയും കൊടുക്കുന്നുണ്ടായിരുന്നു. മാങ്ങ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും അളികേരൊക്കെ വറുത്തരച്ച് ഒക്കെ കലക്കി വെച്ചിട്ടാ. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. പക്ഷേ മീനൊരു ഒരു പൊടി, അയിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു പൊടി ഉണ്ടാവില്ലേ, ആ ഒരു പൊടിയില്ല കേട്ടാ. ഒരു ഒന്നൊക്കെ നന്ന് നന്ന് തോന്നുന്നുണ്ട്. ഒരു കളുകള് പോലത്തെ ഒരു ഈ വേവാത്ത കൊള്ളിക്കിഴങ്ങ് പോലത്തെ എനിക്ക് വലിയ താല്പര്യമായില്ല കേട്ടാ. ഏട്ടനും പറയാ പോരാന്ന്. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഒരു മാങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇട്ട കാരണം കറിയൊക്കെ കൂട്ടിയ കേട്ടാ. അപ്പം അങ്ങനെ കറിയൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാനൊരു അര സ്പൂണ് നമ്മളെ മേമ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഉലുവാപ്പൊടി, ഇപ്പോൾ ഉലുവാപ്പൊടി ഇല്ലാത്ത കച്ചവടം അല്ലേ കേട്ടാ. നല്ല ടേസ്റ്റ് ആട്ടാ ഉലുവാപ്പൊടിയൊക്കെ ഒന്ന് ചേർത്ത് നോക്കിയേ കറിയിലൊക്കെ കേട്ടാ. പച്ചത്തേങ്ങ അരക്കണേലല്ല, അങ്ങനെ വറുത്ത് അരക്കണേലൊക്കെ. അങ്ങനെ ഉമ്മറുത്തിരിക്കുമ്പോൾ കോഴിക്കുട്ട ഇങ്ങനെ വന്ന് നിൽക്കുക കേട്ടാ. കറവാട്ടിത്തേന്ന് ഓ അങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഓൻ്റെ ചിന്തയൊക്കെ എവിടെയോ ആണ് കേട്ടാ. അപ്പം അങ്ങനെ അത് വൈകുന്നേരത്തെ കേട്ടാ. അപ്പോൾ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. പഴംപൊരി ഉണ്ടാക്കാനുള്ള പഴുപ്പായില്ല, അപ്പോൾ ഉന്നക്കായക്ക് അധികം പഴുക്കണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ഞാൻ മുറിച്ചിട്ട് ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടാ. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കണ്ടിപ്പരിപ്പും രണ്ട് ബദാമും മുന്തിരിയും ഒക്കെ ഇട്ടിട്ട് അതൊന്ന് മോപ്പിച്ചെടുത്തതിൻ്റെ ശേഷം കുറച്ച് നാളികേരം ഇട്ടിട്ട്, നാളികേരമെന്ന് പറഞ്ഞാൽ രാവിലെ പൊളിച്ചതന്നെ കുറച്ച് ഇളം തേങ്ങയാട്ടാ. അപ്പോൾ നമുക്കിത് വിരുന്നേർക്ക് കൊടുക്കാനൊന്നുമല്ലല്ലോ, നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ അത് നാശാക്കണ്ട വെച്ചിട്ട് ഞാനത് ചിരകി അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മധുരവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. മധുരം ഇടുന്ന വീഡിയോ ഒന്നും എവിടെ പോയാവോ. അപ്പോഴേക്ക് നമ്മളെ പഴമൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ പഴം ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിയിലെ ആ കറുത്തിട്ടുള്ള ആ അതൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടാ. അപ്പോൾ എല്ലേൻ്റെയും അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞതിൻ്റെ ശേഷം നല്ല ക്ലാസ് വെച്ചിട്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കുട്ടികൾക്കൊക്കെ പഴം കൊടുക്കാൻ ഇതേപോലെയല്ലേ ക്ലാസ് ആയിട്ടൊക്കെ ഉടച്ചെടുക്കുക, അതേപോലെ ക്ലാസ് ആയിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നന്നൊരു കുഴച്ചെടുക്കുക കേട്ടാ. ഒരു തുള്ളി കയ്യിൽ പച്ച വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട്. അപ്പം ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടാ എനിക്ക് മനസ്സിലായി. ഇതിലേക്ക് ശ്രദ്ധ പോയപ്പോൾ ഞാൻ ഫോണിലേക്ക് നോക്കിയില്ല കേട്ടാ.
ശരിക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കണമെന്നും ശരിക്ക് വന്നില്ല ചേട്ടാ, കാണുന്നില്ല. അപ്പോൾ അത് കയ്യിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ നടുക്കിൽ ഇങ്ങനെ നമ്മളെ ഈ ഇതൊക്കെ ഈ തേങ്ങയും അതൊക്കെ കൂടി വെച്ച് കൊടുത്തിട്ടും ഇങ്ങനെ ഉണ്ട്, രണ്ട് ഭാഗം ഇങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടാ. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ചില ഭാഗം കൂടിയിട്ടില്ല ചെങ്ങി, അവിടെ ഒരു ശകരം കൂടി ഈ പഴത്തിൻ്റെ ഇത് വെച്ചിട്ട് അത് മൂടിയിട്ട് ഒന്നിങ്ങനെ കയ്യേറ്റ് ഉരുത്തിയെടുത്താൽ മതിട്ടാ. അപ്പോൾ ഉന്നക്കായ ചെറിയതൊക്കെ ആവുമല്ലോ ഇത്. ഞാൻ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ എടുത്തിട്ടാ, വിരുന്നേര് കൊടുക്കാനൊന്നല്ലല്ലോ നമുക്ക് കഴിക്കാനല്ലേ. അപ്പോൾ ഉന്നക്കായര് ഏട്ടെന്നൊക്കെ വേണമെങ്കിൽ പറയട്ടാ. അപ്പോൾ കുറച്ച് വലുപ്പത്തിൽ തന്നെ ഇത് അഞ്ചെണ്ണ ഉണ്ടാക്കണത് ഒരു പത്തെണ്ണ ആക്കി, പത്തെണ്ണ ഉണ്ടാക്കണ അഞ്ചെണ്ണ ഒക്കെ ആക്കിയിട്ട് അങ്ങനെ രണ്ട് ഉണ്ടാക്കിയെടുത്താട്ടാ. അപ്പോൾ ആറെണ്ണം ഉണ്ട് കേട്ടാ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ, വെളിച്ചെണ്ണ ഇന്ന് അധികം ഒന്നും വേണ്ട കേട്ടോ, ഇതിന് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ മൂന്നെണ്ണം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പൊരിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടാ ആ സംഭവം. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിക്കുന്ന ആളുകളായ കാരണം കൊടുക്കാനും നമുക്ക് തോന്നുമല്ലോ. പിന്നെ കൂട്ടുകാരെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും ഇതുണ്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടാ. എല്ലാ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി ഉണ്ട് കേട്ടാ. എല്ലാവരുടെ വീഡിയോയും ഞാൻ പരമാവധി കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് തീ കുറയ്ക്കും ചെയ്യരുത്, ഒരുപാട് കൂട്ടിയേക്കും ചെയ്യരുത് കേട്ടാ. ഒരു മീഡിയത്തിലാക്കിയിട്ട് അപ്പം നമ്മളെ ഉന്നക്കായൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. സൂപ്പറായിട്ട് തന്നെ. അങ്ങനെ ബാക്കിയുള്ളതും കൂടിയിട്ട് പൊരിച്ചെടുത്തിട്ട് രണ്ട് പ്രാവശ്യം പൊരിച്ചെടുക്കാനുള്ളേ ഉള്ളൂ. അപ്പം അതും പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ടൊക്കെ ഒന്ന് കഴിച്ച് നോക്കുക ട്ടാ. അപ്പം നമ്മളെ ഉന്നക്കായൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടാ. എൻ്റെ സൂപ്പർ കാണാനൊക്കെ നല്ല മഞ്ചായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോയും വിശേഷങ്ങളൊക്കെ എത്ര തന്നെയുള്ളൂ, മറ്റൊരു വീഡിയോയുമായിട്ടൊക്കെ നാളെ വരെ കേട്ടാ. അപ്പം നമുക്ക് ഒരു എണ്ണ തീ നിർത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കണ്ടേ. അപ്പോൾ ഒരെണ്ണ എടുത്തിട്ടൊന്ന് പൊട്ടിച്ച് നോക്കല്ലേ. ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ. ബൈ.